Welcome. നമ്മളിപ്പോൾ ഉള്ളത് വാഗമണിലാണ്. നമ്മുടെ ലാസ്റ്റത്തെ ഓഫ് റോഡ് ഉറുമ്പിക്കരായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഇന്ന് പോകുന്നത് വരാട്ടുമേടാണ്. ഇന്ന് ഇതുണ്ടല്ലോ, ഇന്ന് ആക്പാടെ 1, 2, 3, 4, 5 വണ്ടിയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ് പോകുന്ന വഴിക്ക് ഓളം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. അത്യാവശ്യം നല്ല രസമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ആണ് നിങ്ങൾക്കറിയാം. അപ്പോൾ വരുന്ന ആളുകളെയും വണ്ടികളെയും നമുക്ക് പോകുന്ന വഴിക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. എന്താണെന്ന് ഞാൻ ജസ്റ്റ് പറയാം. ഒരു ജീപ്പുണ്ട്, ജിംനി ഉണ്ട്, ലെക്സസ്, പിന്നെ ജിത്തുച്ചേട്ടൻ ഞങ്ങളുടെ റിക്കവറി വണ്ടി. അതായത് പോകുന്ന കുറച്ച് ടഫായിട്ടുള്ള ടെറൈനാണ്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വിഞ്ചുള്ളൊരു വണ്ടി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ പജീറോ, പിന്നെ ഇത്രയും ആളുകൾ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വണ്ടികൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇപ്രാവശ്യം ഇതിനകത്ത് ഓരോ വണ്ടിയും എങ്ങനെ പെർഫോം ചെയ്യും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ആളുകളെയും പോകുന്ന വഴിക്ക് പരിചയപ്പെടാം, ഡ്രൈവർമാരെയും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലായിടയിലും ഓരോ വയർലെസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. എക്സ്ട്രാ ഡീസൽ എടുത്തിട്ടുണ്ടെന്നായിരിക്കും തോന്നുന്നല്ലേ? എക്സ്ട്രാ ഡീസലുണ്ട്, ടൂൾസ് ഉണ്ട്, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം വെൽ പാക്ഡ് ആണ്. ഫുഡുണ്ട്. നമ്മൾ ഇന്ന് വൈകിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന മേളിലാണ് അല്ലേ? പ്രിപ്പയർ ചെയ്യുന്ന ജിത്തുചേട്ടനാണ് കേട്ടോ. ഇതിനകത്ത് ആരാ ബാർബിക്യൂ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്ന ആരാ? ഇത് അർക്കേഡിയുടെ ഓണറാണ്. കോട്ടയത്തുള്ളവർക്ക് അറിയാം. അപ്പോൾ ആളുടെ പേര് റമോ എന്നാണ്, ജീപ്പിന്റെ ഓണർ. ലാൻഡ് ക്രൂസിന്റെ ഓണർ. ജീപ്പ് ആരുടെ? ജീപ്പിനോ? ഓക്കെ ഓക്കെ ഓക്കെ. ആൾക്കാർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം കേട്ടോ. പേരെങ്ങനെ? രാജേഷ്. അപ്പം ജിമ്മി ചേട്ടൻ്റെ പേര് രഞ്ജു. ഓക്കെ. അപ്പം നമ്മൾ കയറുമല്ലേ? എല്ലാവരെയും നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം കേട്ടോ. പോകുന്ന വഴി ഇനിയുണ്ട് നമ്മുടെ ചേട്ടന്മാരെല്ലാവരും. നമ്മളിന്ന് ഹോൾ ഡേ വരാട്ടുമേടിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ബിഹൈൻഡ് ദി ക്യാമറ നന്ദു പ്രോ മീഡിയ, അർജുൻ ട്യൂസ്ഡേ ലൈറ്റ്സ്. അപ്പോൾ 2 വീഡിയോഗ്രാഫേഴ്സും എൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമല്ലേ? ആരെ ഫ്രണ്ടിൽ പോകുന്ന ജിത്തുചേട്ടൻ. നമ്മുടെ വണ്ടിക്ക് തന്തോയ പായെന്ന് ഇന്ന ട്രിപ്പ് കഴിയുമ്പോൾ അറിയാം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതിൽ ഏറ്റവും പ്രായം കൂടിയ വണ്ടി ഞങ്ങളുടെയാണ് കേട്ടോ. 91 മോഡലാണ്. ബാക്കിയല്ലാതെ യൂത്തന്മാരാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസ് നമുക്ക് ഇന്ന് അറിയാം. രസമായിരിക്കും. ഇന്ന് ഞാൻ എന്താണെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അതേ നമ്പർ പ്രോ മീഡിയ എത്തി. പൊളി. ഒന്നും മിസ്സായിട്ടില്ല. നീ ആ വിൻഡോ വേണം തുറന്നിട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓളത്തിൻ്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജിത്തുചേട്ടനാണ് ഫ്രണ്ടിൽ. ഇവിടുന്ന് എന്തോ 8 കിലോമീറ്റർ അങ്ങാണ്ടേ ഉള്ളൂ നമ്മൾ പോകുന്ന ലൊക്കേഷനിലേക്ക്. വരാട്ടുമേടാണ് പോകുന്നത്. ഈ കൂടുതൽ ആരെങ്കിലും വരാട്ടുമേട് പോയിട്ടുണ്ടോ? ഇല്ല, ആരും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വരാട്ടുമേട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വാഗമണിന്റെ മെയിൻ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വാഗമണ് വരുന്ന എല്ലാവരും ഫസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്ന പോയിന്റാണ്. സ്ഥലം ഇവിടെ ഒരു പുലീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നിറച്ച ആൾക്കാരുള്ള ദിവസമാണ്. ഇന്ന് ഇഷ്ടംപോലെ ആൾക്കാരാണ് വാഗമണിൽ. പക്ഷെ ആ പുലിയുടെ പണി ഇപ്പോഴും തീർന്നിട്ടില്ല. 1 വർഷം മേളിലായി പുലിയെ പണിയാൻ തുടങ്ങി. ജാഗുറാണ് കേട്ടോ. നമ്മുടെ പുറമൊന്ന് കാണിച്ചോട്ടെ. നമ്മുടെ വണ്ടികൾ വരുന്നതാണ് നല്ല രസമുണ്ട്. നമ്മൾ വാഗമൺ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഫുള്ള് ടൂറിസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ വാഗമണിൽ വന്നിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഡു കം ടു അവർ പ്ലേസ്. നമ്മുടെ അങ്ങ് ഫ്രണ്ടിൽ ദൂരെ കാണുന്നതാണ് പൈൻ ഫോറസ്റ്റ് കേട്ടോ. നല്ല രസമാണ് ആ ഒരു വിഷ്വലി കാണാനായിട്ട്. ഇപ്പോൾ ആണെങ്കിൽ ചെറിയ ലൈറ്റൊക്കെ കയറി കിടപ്പുണ്ട്. നമ്മൾ എത്താറായിട്ടുണ്ട് ഏകദേശം. നമ്മുടെ മെയിൻ ഓഫ് റോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്ഥലം ഒരു രക്ഷയില്ല. വഴിയുടെ വീതി കുറഞ്ഞു വരുന്നത്. എന്നാലും ഒത്തിരി ടൂറിസ്റ്റ് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ തൊട്ട് പുറകിൽ റാംഗ്ലറാണ്. റാംഗ്ലർ വരുന്നതാണ് തന്നെ രസം നോക്കി. ഭയങ്കര മൂഡാണ് അതിൻ്റെ കളറ്. നമ്മളൊരു നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റം കയറുവാണ്. നമ്മുടെ ഓഫ് റോഡൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അതേ പുറകെ വരുന്ന വണ്ടികളുണ്ടല്ലോ. നമ്മുടെ വണ്ടികൾ 4 വണ്ടികളേ ഉള്ളൂ. ഒരു 5 വണ്ടിയല്ലേ? എല്ലാവരും ജോയിൻ ചെയ്തു. നമ്മുടെ ലെക്സസ് വന്നു. ഫുഡുണ്ട്. വിശക്കാൻ തുടങ്ങിയോ? ഞങ്ങൾ വണ്ടിയിലെല്ലാം കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ മറന്നുപോയ കാര്യമാണ് ഫുഡ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം വണ്ടി നിറച്ച് ഫുഡാണ് കേട്ടോ. ആരും പട്ടിണി കിടക്കത്തില്ല. എടാ നീ നന്ദു കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് വണ്ടി കയറ്റാൻ തിരിച്ചു പോയതാണേ. പക്ഷെ ഇവിടെ വരെ വണ്ടി വരും കേട്ടോ. ഇത് കണ്ടോ, ഇഷ്ടംപോലെ വണ്ടി വന്ന് കിടപ്പുണ്ട്. സൈഡ് കാണിച്ചു കൊടുത്തോ.
അമ്മേ ഹെവി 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 മുളങ്കൂട്ടം. കുറച്ച് ഗ്യാപ്പ് ഇട്ടോ കേട്ടോ, ഒരു വണ്ടിക്കുള്ള സ്പേസ് ഗ്യാപ്പ് ഇട്ട് കയറണം. 4 വീൽ ഡ്രൈവ് എൻഗേജ് ചെയ്ത് ഇവിടെ ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ട്. 4 വീൽ ഡ്രൈവ് ലോ. എടുത്തോ, എല്ലാവരും ടയറിന്റെ എയറും കൂടെ കുറച്ചോ. അന്ന് ഒരു മിനിറ്റ് ടയറിന്റെ എയർ കുറച്ചിട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പം പയ്യെ ഓഫ് റോഡ് കയറുവാണ്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ 4 വീൽ എൻഗേജ് ചെയ്തിട്ടുണ്ട്. ടയർ പ്രഷർ 20. അടിച്ചു. ഇത് നമ്മളിനി എല്ലാ വണ്ടികളുടെ എയർ കുറയ്ക്കുവാണ്. 20 ഇടുന്നത്. ഇത് ജിത്തു ചേട്ടൻ്റെ വണ്ടി, പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ജിത്തു ജാക്ക് മോഡ്സ് ചേട്ടനാണ് ഈ വണ്ടി ഫുള്ള് പണിതിരിക്കുന്നത്. ചേട്ടൻ്റെ മെയിൻ പരിപാടി ഓഫ് റോഡ് വണ്ടി പണിയാന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഓരോ ആൾക്കാരെ പരിചയപ്പെടുത്തണം. ചേട്ടൻ്റെ പേര് എങ്ങനെയായിരുന്നു? നവീൻ എന്നാണ് ആളുടെ പേര്. ചേട്ടൻ ജീപ്പിലാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ പയ്യെ കയറാൻ വേണ്ടി പോവാണ്. 4 വീൽ എൻഗേജ് ആണ്. പ്രഷർ കുറച്ചു. നമുക്കിനി കയറാം. അത് പയ്യെ കയറിട്ട് പറയാം. ഗ്യാപ്പ് ഇടുവോ? അത് കയറിപ്പോ ഒന്ന് ഭംഗി നോക്കിക്കൊണ്ടിരുന്നതാ. സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു കേട്ടോ. നന്ദു മേളിൽ പോയിരുന്നോ? ഉണ്ട്, നന്ദു മേളിലുണ്ട്. അടിപൊളി. ഒരു മിനിറ്റ്. അടിപൊളി. വണ്ടിക്ക് ഇപ്പോഴാണ് ടാസ്ക് ആയത്. ഇറങ്ങി നോക്കാമൊന്നുമില്ല. അടിപൊളി. ഇത് നല്ല ഹൈറ്റ് ഉള്ള സ്ഥലമായതുകൊണ്ടേ ബാംഗ്ലൂർ ഇന്ന് സിമ്പിളായിട്ടാണ് വരുന്നത്. ഇത് കണ്ടല്ലോ, ഇവിടെ ശരിക്കും ഞാൻ കാണിച്ചു തരാമേ. ഈ ഒരു ഹൈറ്റ് ഇവിടെ ട്രാക്ഷൻ കിട്ടാൻ നമുക്ക് പാട് വരുന്നത്. റോഡിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടിക്കുക. അതാണ്, റോഡിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടിച്ചാൽ ആ ഒരു നേരത്തെ ട്രാക്ക് ഒബ്സർവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പൊട്ടുന്നുണ്ട്. നമ്മുടെ വണ്ടി റിവേഴ്സ് എടുക്കാം. ഹായ്, താങ്ക് യു സോ മച്ച്. പേരെങ്ങനെയാ? ജോബി. താങ്ക് യു. നമ്മുടെ ഡീസൽ പോകുന്നു, പെട്രോൾ ടാങ്കി നിറഞ്ഞിരിക്കുക. അപ്പം എന്നെ നമ്മൾ റിവേഴ്സ്. ഈ വണ്ടി റിവേഴ്സ് എടുത്താൽ പോരെ? ഇത് മതിയില്ല, ഇവിടെ ഇട്ടാ പറയടാ. അർജുൻ പ്രോനെ അടിക്കല്ലേ എന്ന് പറഞ്ഞേട്ടോ. ഈ വണ്ടിക്ക് നിപ്പ് അടിക്കാൻ പറ്റുന്നത്. അർജുൻ്റെ ക്യാമറ എടുത്ത് സെറ്റ് ആക്കുന്നു. ഷെൽബി അടിപൊളി. ഇത് പോകുന്ന പോക്ക് കണ്ടോ? ഈ കല്ല് ഇതാണ്. ഇനിയിപ്പം നമ്മൾ റാംഗ്ലറിനെ ടോ ചെയ്യാൻ പോവാണ്. റാംഗ്ലറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് ലിഫ്റ്റ് ഒന്നുമില്ല, സ്റ്റോക്കാണ് വണ്ടി കേട്ടോ. ടയർ ഒരു സ്റ്റോക്കാണ്. അപ്പം വണ്ടി നിൽക്കുന്ന ഞാൻ കാണിച്ചു തരാം. വണ്ടി കറക്റ്റ് സ്റ്റോക്ക് അല്ല, ഞാൻ പറയാം വണ്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്റ്റോക്കാ. അതെ. അപ്പോൾ
ഇത് നമ്മുടെ റിക്കവറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവൻ്റെ റിക്കവറിയാണ് ചേട്ടൻ്റെ. ഇതെങ്ങനെയാണ് റിക്കവർ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈസി റിക്കവറി, അടിപൊളി. ഫസ്റ്റ് റിക്കവറി ബൈ ജിത്തു ജാക്സ്. എക്സ്ട്രാ ഡീസലൊക്കെ ഉണ്ട് വണ്ടി കേട്ടോ. ഞങ്ങളുടെ ഡീസൽ ലീക്കാ, എനർജി ഞങ്ങളുടെ ഡീസൽ. അത് പക്ഷേ ക്യാപ്പിൽ കൂടെ ഓവർഫ്ലോ ആവുന്ന അതുള്ള. എനിക്ക് ഹാഫ് ഉണ്ട്, അത് മതിയല്ലോ. ഇനി എത്ര ദൂരം കൂടെ ഉണ്ട് ചേട്ടാ ഏകദേശം? ഇത് ഏറ്റവും ഡിഫിക്കൽട്ട് ഇവിടെയാണോ അതോ മേളിലാണോ? അടിപൊളി. ഇത് മറ്റേ തെറിച്ചാ പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ വണ്ടി ചേട്ടൻ തന്നെ പണിതാണ് ചങ്ങനാശ്ശേരി ജാക്ക് മോഡ്സിൽ. ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. ആ സൈഡ്. ഓ അടിപൊളി. ചുമ്മാ ഇത് ആക്ച്വലി വണ്ടി ടയറും സസ്പെൻഷനും ഉണ്ടായിരുന്നെങ്കിൽ ചുമ്മാ സിമ്പിളായിട്ട് കയറി പോകാൻ. ഞങ്ങളിങ്ങനെ വണ്ടി, താങ്ക് യു സോ മച്ച്. ഞങ്ങളിങ്ങനെ കുറെ നേരമായിട്ട് ഇവിടെ കണ്ടിരിക്കും, അങ്ങോട്ട് കൂടി ചിരിച്ച് കാണിക്കുന്നത്. പക്ഷേ ഈ ടെൻഷൻ അടയ്ക്കാൻ മറന്നുപോയി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് എല്ലാവരും. നിങ്ങൾ മേളിൽ കയറിയിട്ട് തിരിച്ചു വരുന്നതാണോ? മേളിൽ എങ്ങനെയുണ്ട്? ആണോ? ഞങ്ങൾ പോയി നോക്കാം. ആ അടിപൊളി. നിങ്ങളെവിടെ, സ്ഥലം എവിടെയാ? അംഗം. എല്ലാവരും അടിപൊളി അടിപൊളി. ഉള്ളതിലെ ലെജൻഡറി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാൻ എപ്പോഴും ഒരു ടൊയോട്ട ഫാനാണ്. ഇവിടെ വരുന്നു, രസമുണ്ടല്ലേ. നമ്മുടെ കൂട്ടത്തിലുള്ളതിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ വണ്ടിയാണ്. അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട് കേട്ടോ. വീൽ ബേസ് കൂടുമ്പോഴേക്കും എന്നാലും നമുക്ക് നോക്കിയത് കയറി നോക്കാം. ബാ. ഈ വണ്ടി നിൽക്കുന്നതാണ് നല്ല രസമല്ലേ. മുഹമ്മദ്. എവിടെ വീട്? എവിടെയാ? കായംകുളം. താങ്ക് യു. കാണാം കേട്ടോ. ബൈ ബൈ. അപ്പം താങ്ക് യു സോ മച്ച്. ഇനിയിപ്പോൾ നമ്മൾ നേരെ മേളിലേക്ക്, മഴ തുടങ്ങി കേട്ടോ. നമ്മളിനി പയ്യെ മേളിലേക്ക് കയറുവാണ്. ഇനി അങ്ങ് വരെ പോകുന്ന കാര്യത്തിൽ അറിയത്തില്ല. നമ്മുടെ ജിത്തുച്ചേട്ടൻ്റെ വണ്ടിയുടെ ഗിയർ ബോക്സ് ശരിയായാലേ ഉള്ളൂ നമ്മൾ കയറത്തുള്ളൂ. അതല്ലെങ്കിൽ പ്ലാൻ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. വരാട്ടുമേട് കാണാതെ നമ്മൾ തിരിച്ച് പോകേണ്ടി വരും. സാഡായിട്ടുള്ളൊരു കാര്യമാണ്. ദേ നമ്മുടെ വണ്ടി കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം മെക്കാനിക്കിനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. കാരണം ചെറിയ രീതിയിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ മെക്കാനിക്കായിട്ട് കൂടെ ഉണ്ട്. നമ്മുടെ റാംഗ്ലർ അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റിക്കവറി വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റാംഗ്ലറയിലും നമ്മുടെ പജുറയിലും നമ്മൾ പുറകെ പോകും കേട്ടോ. നല്ല മഴയൊക്കെ പതിയെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കയറുവാണ് നമ്മൾ. പിന്നെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്ലാറ്റ് ബെഡിൽ വീട്ടിലെത്തിക്കും. ഇവര് രാവിലെ പോയവരൊക്കെ തിരിച്ച് പോവാണ്, ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അല്ല, ഇതിൻ്റെ വലിയ ഒത്തിരി ആൾക്കാർ, ഫാമിലിയും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി ഫാമിലി ആയിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പം മേളിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമായിരിക്കും. അവിടെ വണ്ടി കയറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഞാൻ എന്തായാലും മൈക്ക് ഓൺ ആക്കിയിട്ടുണ്ട്. വരുന്നതു നമുക്ക് സ്പോട്ട് ചെയ്യാൻ ആരും ഇല്ലല്ലോ ഈശ്വര. ആരെങ്കിലും ഫ്രണ്ടിൽ പോയവര് നമ്മൾ ഈ കയറി വരുന്നിടത്ത് റൈറ്റ് സൈഡ് ആണോ ലെഫ്റ്റ് സൈഡ് ആണോ പിടിക്കണ്ടേ? ലെഫ്റ്റോ? എനിക്ക് അവിടെ കാണത്തില്ല ഒന്നാമത്തെ കാര്യം.
നോക്ക്, കൈ നമ്മൾ കാണിക്കുന്ന വെച്ച് നിങ്ങൾ കയറി വാ. ഓക്കെ. അടിപൊളി. ഈ സൈഡിൽ പിടിച്ചാൽ മതിയോ? ഇത് മൂടാ കേട്ടോ. ഇതിന്റെ സെന്ററിൽ കൂടെ അല്ലേ? ഓക്കെ ഓക്കെ. മതിയോ? പൊളി പൊളി. ഇത് വൻ മൂടാണ് കേട്ടോ. പൊളിയാണ് കേട്ടോ. നമ്മൾ കയറാനുള്ള പ്ലാൻ എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. അതെങ്ങനെയുണ്ടായിരുന്നു അവിടെ? നല്ല രസമായിരുന്നു ശരിക്കും. നമ്മൾ വണ്ടി ഇപ്പോഴാണ് ഇവിടെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഫസ്റ്റ് ഓഫ് റോഡ് റേസ് കഴിഞ്ഞ പിന്നെയാണ് ഞാൻ ഈ വണ്ടി മാക്സിമം. ഇത് നമ്മൾ പണിയും കിട്ടും. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല വണ്ടി. ഇത് നമ്മൾ പണിയും. ഇതേ നമ്മളിങ്ങനെ വണ്ടികളെല്ലാം ഫ്രണ്ടിലും പുറകിലുമായിട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഇവിടെ മേളിലെത്തിയോ? ഒബ്സ്റ്റക്കിൾ കഴിഞ്ഞോ? അയ്യോ, ഇനി എന്തോ വെറൈറ്റി സാധനം വരുന്നത് കേട്ടോ. ഇനി എന്തോ ഭീകര സാധനം വരുന്നേ. പോയി നോക്കിയിട്ട് വരാം. എന്തോ സസ്പെൻസ് ഉണ്ടല്ലോ. ചെറുതായിട്ടൊന്ന് പണി പാടി. എന്നാടി അവര് മണ്ണടിച്ച് മൊത്തം റോഡ് ക്ലിയർ ആക്കി ആണ് കാണിച്ചത്. അയ്യോ, അതൊരു ഞങ്ങൾ എൻ്റെ വലിയ സാധനം ഉണ്ടെന്ന് പറഞ്ഞ് നിർത്തിയായിരുന്നു. പക്ഷെ ഇത് മൂടായിരുന്നു കേട്ടോ. ഇവിടെ കയറി വന്നത് ഞാൻ പഠിച്ചോണ്ടിരിക്കുക. നമ്മളിത് എങ്ങനെയാണ് നമ്മൾ താഴെ ചെയ്യണ്ടല്ലേ? കായംകുളം മേളിൽ പോയാ നിങ്ങൾ? നല്ലായിരുന്നോ? ബേബി സുഖമായിട്ടിരിക്കുന്നു. ബേബി ഇവിടെ ഉണ്ട്, തീക്കോയിലുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് അവരെ അവിടെ ആക്കിയിട്ടാണ് വന്നത്. തിരിച്ചു പോകുമ്പോൾ ഇനി പിക്ക് ചെയ്തുകൊണ്ട് പോകും. വൈഫിൻ്റെ വീട് ഇവിടെ തീക്കോയ്യാ. താങ്ക് യു. മാക്സിമം നന്നായിട്ട് ചെയ്യാം. ചേട്ടൻ്റെ പേരെങ്ങനെയാ? ഹഫീസ്. ഉറപ്പായിട്ടും. മോൾ എന്നാ ചെയ്യുന്നത്? +1 കയറിയതേ ഉള്ളൂ ഈ വർഷം. ഓൾ ദി ബെസ്റ്റ്. ശരി, ബൈ. ശരി, നമ്മൾ വീഡിയോക്കകത്ത് വരും. ഓക്കെ, താങ്ക് യു. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫാമിലിയാണ്. കയറാം എന്നാലും നമ്മുടെ മെക്കാനിക്കായിട്ട് മതി. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ ഞങ്ങൾ ഇവിടെ എത്തിക്കാൻ കാരണഭൂതനായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. എല്ലാവരും ചേട്ടാ താങ്ക് യു സോ മച്ച്. അതായത് നമ്മുടെ വണ്ടിയുടെ കൂടത്തിൽ തന്നെ മെക്കാനിക് ഉണ്ട്. ചേട്ടൻ്റെ പേര് ബൈജു എന്നാണ് ചേട്ടൻ്റെ പേര്. ഞാൻ പറയുമായിരുന്നു നിങ്ങൾ വാഗമണ്ണ് പോയിട്ട് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് എവിടെയെങ്കിലും പെട്ട് കിടക്കുവാണെങ്കിൽ ചേട്ടൻ നമ്പർ എന്ന് പറഞ്ഞ ചേട്ടാ 99 61 25 വിളിച്ചാൽ മതി കേട്ടോ. എല്ലാം ഉണ്ടല്ലോ. അപ്പൊ എന്താ ചേട്ടൻ കൂടുതലുള്ളത് ഞങ്ങൾക്ക് പേടിയില്ല. അപ്പൊ നമ്മളിനി മേലോട്ട് കയറാൻ പോയേക്കാം. താഴോട്ട് ഇതാണോ വഴി? ഓ മൈ ഗോഡ്. ഇതുണ്ടല്ലോ, ഇത് എത്ര ഡിഗ്രി ഇൻക്ലൈൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 45 ഡിഗ്രി അല്ല, ഒരു 60 ഡിഗ്രി ഉണ്ട് കേട്ടോ. ഇത് വീഡിയോയ്ക്ക് കാണുമ്പോൾ അത്രയും ഇതില്ല. വീഡിയോ എടുക്കാല്ലേ? എന്തോ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഓരോ വണ്ടി ഇറങ്ങി വരുന്ന എന്ത് കാണിച്ചു തരും. ഇത് അത്യാവശ്യം നല്ല ഒരു ഡിക്ലൈൻ ആണ്. ഇവിടെ നിന്ന് മൊബൈൽ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് കിട്ടത്തില്ല. നമുക്ക് ഇതിന്റെ ഒരു ഡെപ്ത് പോലും ഉണ്ടല്ലോ, കിട്ടത്തില്ല. വണ്ടി 2 പോക്കറ്റൊക്കെ ഉണ്ടോ? നമ്മുടെ വണ്ടി ഉണ്ട്.
നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. രണ്ട് വണ്ടി ഇറങ്ങിപ്പോയി, നമ്മളാണ് പുറകിൽ. ഇത് മൂടാണ് കേട്ടോ. ഇത് തിരിച്ചു കയറാനുണ്ടല്ലോ, തിരിച്ചു കയറുന്ന മറ്റേ മൈൻഡ് എഞ്ചിൻ കണക്ഷനാ. നമ്മളിത് ചവിട്ടി തെന്നി പറിച്ചായിരിക്കും കയറ്റേണ്ടത്. നമ്മൾ പണ്ട് കുളമാവ് പോയി പറഞ്ഞു കേട്ടോ. ഇത് മൂടാ. ഈ അടിപൊളി. നിങ്ങൾ ഉറപ്പായിട്ടും നെക്സ്റ്റ് നമുക്ക് പോകേണ്ട ഓഫ് റോഡ് കമന്റ് ചെയ്യട്ടോ. ഇത് വരാട്ടുമേട് നെക്സ്റ്റ് നമുക്ക് അടുത്ത് പിടിക്കാം. എന്തായാലും കമന്റ് ചെയ്യും. നല്ല ടാസ്ക്കാണ് കേട്ടോ. നോക്കിയേ. അയ്യോ, പൊളി. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള വ്യൂ. ആ സൈഡ് കാണുന്ന വാഗമണ്ണായിരിക്കും. ഫൈനലി വണ്ടി മേളിലെത്തിയിട്ടുണ്ട്. എൻ്റെ വണ്ടി തിരിക്കുവാണ്. കാരണം ആ വണ്ടി കയറ്റിയാലേ ഉള്ളൂ നമുക്ക് ബാക്കി വണ്ടിയൊക്കെ വെഞ്ച് ചെയ്ത് കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെ വണ്ടി എടുത്തുകൊണ്ട് വരുന്നു. എല്ലാവരും ഇവിടെ തണുപ്പായി തുടങ്ങി കേട്ടോ. ചെറുതായിട്ട് ചെറിയ തണുപ്പുണ്ട്. കുഞ്ഞു നല്ലൊരു ക്ലൈമറ്റ് അല്ലേ? ഇവന് മാത്രം ഇവൻ രാവിലെ പ്രിപ്പയർ ചെയ്ത് ശരിക്കും പറയാം കാറ്റടിക്കുമ്പോൾ തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെയുണ്ടോ എന്തോ? ഇത്രയും വലിയ ഹെവി ഓഫ് റോഡ് പോയിട്ടുണ്ടോ? ഇനിയിപ്പോ നമ്മൾ തിരിച്ച് താഴേക്ക് ഇറക്കുന്നുണ്ട്. അയ്യോ മാൻ, അതായത് നമുക്കെന്തോ ചീവീട് കൂട്ടി സാധനം കറിയെന്ന് വെച്ചാൽ നമ്മുടെ റൈറ്റ് സൈഡിൽ കൂടെ ഒരു പുഴ ഒഴുകുന്ന വെച്ചാൽ പുഴയിലുള്ള കുഞ്ഞൊരു അരുവി കൂട്ടിയ സാധനം വേറൊന്നുമില്ലല്ലേ.
സിവിയുടെ പിന്നെ അവരുടെ സൗണ്ട് നമുക്ക് അങ്ങ് ദൂരെ നിന്ന് എന്തൊക്കെയോ അവർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അയ്യോ, നമ്മുടെ വണ്ടിയുടെ കഴിവ് തന്നെ. പിന്നെ ഡ്രൈവിങ്ങിന്റെ ഉണ്ട് കേട്ടോ. ഡ്രൈവിംഗ് അല്ല അത് അംഗീകരിക്കണം. ഡ്രൈവിംഗ് ഡ്യൂട്ടിയുടെ പഠിച്ചോണ്ടിരിക്കണല്ലോ. അല്ല സീരിയസ്ലി ചാനൽ അങ്ങോട്ടേക്കാം. ഇപ്പൊ കണ്ടോ അടിപൊളി ഓഫ് റോഡ് പറയാം. അടിപൊളി ഓഫ് റോഡ്. നമ്മൾ അവിടെ നിന്ന് തിരിച്ചതേ വണ്ടികളെല്ലാം എത്തി. നമ്മൾ ഇപ്രാവശ്യം വണ്ടികൾ കയറ്റാൻ പറ്റിയില്ല, സമയം ഡിലേ ആയി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ടാസ്ക് ആയിരുന്നു. അടുത്ത പ്രാവശ്യം നമ്മൾ ഇത് കയറ്റിയിരിക്കും കേട്ടോ. എന്നാന്നല്ല, അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് നമ്മൾ കയറ്റിയിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഏതാ 9 മണിയോ? 9 മണിയായോ? സമയം പോയത് അറിഞ്ഞില്ല. അതിനൊന്നും ഉറങ്ങിയതോട്ട് ഒട്ടും അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ തിരിച്ചു പോവാണ്. വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പോകേണ്ട ഓഫ് റോഡ് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത ഓഫ് റോഡിൽ കാണാം.